യുവനടന്മാരുടെ നിരയുണ്ടല്ലോ നമുക്ക്. ടൊവിനോ, ഫഹദ് ഫാസിൽ, ആസിഫ് അലി, നിവിൻ പോളി, ദുൽഖർ സൽമാൻ. ഇവരിലെ പ്രതിഭ വെച്ച് നോക്കുമ്പോൾ പ്രിയപ്പെട്ട ഒരു നടനെ പറയാൻ പറഞ്ഞാൽ സർ ആരും പറയും? അല്ല, എനിക്ക് ടൊവിനോ ഇഷ്ടമാണ്, ഇത് ഫാസിലിനെ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ ഇത് കുറേ ആസിഫ് അലിയുടെ കുറേ പടം കണ്ടു കഴിഞ്ഞപ്പോൾ ആസിഫ് അലി ഇത്രയൊക്കെ ഉണ്ടെന്ന് എനിക്ക് ആദ്യം ഇമാജിൻ ചെയ്യാൻ കഴിഞ്ഞു. ഇപ്പോൾ വരുന്ന പുതിയ പടങ്ങൾ കാണുമ്പോഴാണ് ഇതൊക്കെ കയ്യിലുണ്ടായിരുന്നല്ലോ ഇതൊക്കെ ഒരു ദേശൻ ആർട്ടിസ്റ്റ് ഒരു അംഗീകാരം തോന്നുന്നു. എല്ലാവർക്കും അപ്പുള്ള ഒരു ക്യൂരിയസ് ക്യാരക്ടർ മാത്രമാണ്. പക്ഷെ എനിക്കെന്റെ അച്ഛനാണ്. ചച്ചു ചച്ചു ചച്ചു